അസ്സലാമു അലൈക്കും. ഇനി ആരും നല്ല ടേസ്റ്റുള്ള മസാലദോശ കഴിക്കാനായിട്ട് ആരും ഹോട്ടലിലേക്കൊന്നും ഓടണ്ട. നമ്മുടെ വീട്ടിൽ കുറഞ്ഞ ചേരുവ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കട്ടോ. അതിൻ്റെ ഒരു കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് എത്രത്തോളം ടേസ്റ്റിയാണെന്ന് കേട്ടോ. അതുപോലെ തന്നെ നല്ല ക്രിസ്പിയാണ് കേട്ടോ, നല്ല മൊരിഞ്ഞ് നെരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി മസാലദോശ കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് അറിയാൻ പറ്റും എത്രത്തോളം ഇത് ക്രിസ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കയ്യിലൊക്കെ വെച്ച് ഇങ്ങനെ പൊട്ടിക്കുന്ന സമയത്ത് കണ്ടെങ്കിൽ നല്ല സൗണ്ട് ഇല്ലേ, നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 2 കപ്പ് പച്ചരി എടുക്കാം. പച്ചരിക്ക് ഒരു ബ്രാൻഡഡ് പച്ചരി വേണമെന്നില്ല കേട്ടോ, ഞാൻ സാധാരണ നമ്മളെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അയക്കതാ 1¼ കപ്പോളം ഉലുവല്ല നമ്മുടെ ഉഴുന്നാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 1½ സ്പൂണോളം ഉലുവയും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണോളം പൊട്ടുകടലയാണ് കേട്ടോ. പൊട്ടുകടല സാധാരണയായിട്ട് നമ്മളെ വീട്ടിലൊന്നും കൊണ്ടുവന്ന് വെക്കലില്ല, ഇനി പെട്ടിയിലാണ് കുഴപ്പമൊന്നുമില്ല. പൊട്ടുകടല നമ്മളിടുന്നത് നമ്മൾ ഈ ഒരു ദോശയ്ക്ക് നല്ല ക്രിസ്പി ആയി കിട്ടാനും അതുപോലെ തന്നെ നല്ലൊരു കളറിനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഉള്ളവരൊക്കെ എന്തായാലും ഇടുക, എന്നിട്ട് നല്ലോണം അങ്ങോട്ട് കഴുകി വൃത്തിയാക്കുക കേട്ടോ. 4-5 പ്രാവശ്യം കഴുകിയിട്ടോളി. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ ഈ അരി അരിച്ചെടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നല്ല വെള്ളത്തിലൊക്കെ കുതിർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചക്കൊക്കെ വെള്ളത്തിലിടുകയാണെങ്കിൽ രാത്രി നമുക്ക് ഇതിൻ്റെ മാവൊക്കെ റെഡിയാക്കി വെക്കട്ടോ. അപ്പോൾ അതാ നമ്മളെ പൊട്ടുകടലയും അതുപോലെ തന്നെ ഉഴുന്നും ഉലുവയും ഒക്കെ ഇതാ നല്ല അടിപൊളിയായിട്ട് പുതിർന്ന് വന്നേക്കണേ. അതിലുള്ള വെള്ളം ഞാനിതാ മറ്റൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇത് ആവശ്യാനുസരണം നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ മിക്സിൻ്റെ ജാറൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അരി മുഴുവനായിട്ട് ഇതാ ഞാൻ നേരെ മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാനൊരു ഒറ്റ ട്രിപ്പിൽ തന്നെ അടിച്ച് കഴിയാണ്. അത്യാവശ്യം വലിയ മിക്സിൻ്റെ ജാറായത് കൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഞാൻ 2 പ്രാവശ്യം, ചില മിക്സിൻ്റെ ജാറൊക്കെ കുഞ്ഞാണെങ്കിൽ 2 പ്രാവശ്യം വെച്ച് ചെയ്യേണ്ടി വരും കേട്ടോ. അതുപോലെ തന്നെ ഇത് അരക്കണ സമയത്ത് ഒരുപാട് വെള്ളത്തിൽ അരക്കരുത്, കുറഞ്ഞ വെള്ളത്തിൽ വേണം കേട്ടോ അത് അരച്ചെടുക്കാനും. അപ്പോൾ ഏതായാലും ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് പിന്നെ നമ്മളെടുത്ത 1 കപ്പുണ്ടല്ലോ ആ 1½ കപ്പ് തന്നെ ചോറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മട്ടരിൻ്റെ ചോറോ ഏത് ചോറ് വേണമെങ്കിലും ചെയ്യാട്ടോ. പിന്നെ അതാ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള അരി പൊതിർത്തി എടുത്തിട്ടുള്ള ആ 1 വെള്ളം കേട്ടോ. ആ 1 വെള്ളം മുഴുവനായിട്ട് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് അടിച്ച് വെക്കട്ടോ, എന്നിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. നല്ല പേസ്റ്റ് ആക്കിയിട്ട് കൊണ്ടുവരാം. അപ്പോൾ അതിൻ്റെ ഈ ഒരു മാവിൻ്റെ കട്ടി എത്രയെന്നൊക്കെ നിങ്ങൾ കണ്ടോളിട്ടോ. കൂടുതൽ വെള്ളം ഒഴിക്കരുത് കേട്ടോ, കുറഞ്ഞ വെള്ളത്തിൽ വേണം അടിച്ചെടുക്കാൻ. കണ്ടല്ലോ നിങ്ങൾ, ഇതാണ് കേട്ടോ ശരിക്കും ഈ ഒരു മാവിൻ്റെ കട്ടി നമ്മളെ മസാല ദോശക്കുള്ള ഈ ഒരു ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ മിക്സിൻ്റെ ജാറിൽ ഏകദേശം ഒരു 1-2 സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് പാർന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മളെ കൈയ്യോണ്ട് തന്നെ കൈ നല്ലോണം കഴുകിട്ട് കൊണ്ടുവരാം. എന്നിട്ട് കൈയ്യോണ്ട് തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ മസാല ദോശ നല്ല ക്രിസ്പിയായി കിട്ടും, അതുപോലെ തന്നെ നല്ല ഉഷാറായിട്ട് കിട്ടും കേട്ടോ. ഞങ്ങൾ ചെയ്ത് നോക്കി, നമുക്ക് കൈകൊണ്ട് ചെയ്യാൻ മടിയുള്ള ആൾക്കാരാണ് നിങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. കൈ നല്ലോണം കഴുകി നന്നാക്കിയാൽ പിന്നെ എന്തായാലും ഒരു കുഴപ്പമില്ല. നമ്മളെ വീട്ടിലുള്ള ആൾക്കാർക്കല്ലേ, എന്ന് വെച്ചാൽ ഒരുപാട് പേരൊക്കെ അതിനൊക്കെ ഓരോ കമൻറ്റൊക്കെ എഴുതി വരും കേട്ടോ. അതൊക്കെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. പിന്നെ അതാ നമ്മൾ ആ മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. രാത്രിയാണ് ഞാൻ അരച്ച് വെക്കുന്നത്, രാവിലെ നമുക്ക് ചുടാം. അതിന് മുന്നതാ ഞാൻ ഇതാ ഇതിക്കുള്ളൊരു മസാല ഉണ്ടല്ലോ മസാല ദോശയ്ക്കുള്ള, അതുണ്ടാക്കാൻ പോവുകയാണ്. കുറച്ച് ഉരുളങ്കയും എടുത്തിട്ടുണ്ട് കേട്ടോ, ഏകദേശം 400 ഗ്രാമോളം ഉരുളങ്കയും എടുത്തിട്ട്, ചെറിയ ചെറിയ ഉരുളങ്കയും ആയതുകൊണ്ട് തന്നെ ഞാൻ നടുക്ക് ഒന്ന് ഇതാ ഒന്ന് പിളർത്തി കൊടുത്തിട്ട് നമ്മൾ കുക്കറിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഏകദേശം 1-3 വിസിലടിക്കുമ്പോഴേക്കും തന്നെ നമ്മൾ ഉരുളങ്കയൊക്കെ നല്ലോണം വെന്ത് കിട്ടും കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിന് തൊലിയൊക്കെ ഒന്ന് ഇളക്കി മാറ്റിയാൽ മതി. അപ്പോൾ അത് ഉരുളങ്ങയ്ക്ക് ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നീ ഒരു സമയത്ത് ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ കേങ്ങിലൊക്കെ പിടിച്ച് കിട്ടിക്കോളും. ആവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ട് ഇതാ നേരെ ഗ്യാസിലോട്ട് വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് തരുമ്പോട്ടോ. ഈ സ്കൂൾ വിട്ട് വരുമ്പോഴായാലും കുഴപ്പമില്ല, ഈ സ്കൂളിൽ പോകുമ്പോഴായാലും പോലെയൊക്കെ നല്ല ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കും. ചൂടോടെ കഴിക്കണം, അതാണ് കേട്ടോ ഒന്നുകൂടി നല്ലത്. ആ ഒരു ക്രിസ്പിയൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ഇതിക്കുള്ള മസാലക്കൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചട്ടി കടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ അതാ ഞാൻ ഇട്ട് കൊടുത്ത് ഇത്തിരി കടുകാണ് കേട്ടോ. കടുകിട്ടിട്ട് പിന്നെ 1 ടേബിൾ സ്പൂണോളം ഉഴുന്നിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉഴുന്നിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു മസാലക്കൂട്ടിന്. അപ്പോൾ ഇനി ഇടാത്തോലെ ഇടും വേണ്ട. അതുപോലെ തന്നെ ഇഞ്ചി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെ ഇഞ്ചിയും അതുപോലെ തന്നെ ഉഴുന്നും കടുകൊക്കെ ഇങ്ങനെ മൂത്തിങ്ങനെ വരുമ്പോൾ അതാ ഇതിക്ക് 1 വല്യുള്ളി. നമ്മൾ എത്രത്തോളം ഉരുളങ്കേങ്ങാണോ എടുത്ത് അതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. വല്യുള്ളി അത്യാവശ്യം വലിയ വല്യുള്ളിയാണ് കേട്ടോ. പിന്നെ ഒരു ഇത്തിരി ക്യാരറ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. സാധാരണ നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുമ്പോൾ അതിൽ ക്യാരറ്റൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ. ഇപ്പോൾ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഇട്ട് കൊടുക്കണം എന്നില്ല കേട്ടോ, ഉണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുക്കണം. പിന്നെ അതാ പച്ചമുളകാണ് കേട്ടോ, 4 പച്ചമുളകും 1-2 കറിവേപ്പിൻ്റെ ഇലയും നടുവുകൂടിയൊക്കെ ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ട്
എല്ലാം കൂടി നമുക്കൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. എന്ന് കരുതിയിട്ട് ഒരുപാട് സമയം വെച്ച് ബ്രൗൺ കളർ അങ്ങനെയൊന്നും വേണ്ട, നമ്മൾ ക്യാരറ്റും വല്യുള്ളിയും ഒക്കെ ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ഉരുളങ്ങയൊക്കെ ഇതാ മൂന്ന് വിസിലൊക്കെ അടിച്ചിട്ട് ഞാൻ ഇതാ ഒരു വേറെ പ്ലേറ്റൊക്കെ മാറ്റി വെച്ചാണ് ഞാൻ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കൊടുക്കുക. എന്നിട്ടൊരു മേശ വെച്ചിട്ട് പതുക്കെ ഒന്ന് അമർത്തിയാൽ മതി, അല്ലെങ്കിൽ ഗ്ലാസ്സോ അല്ലെങ്കിൽ സ്പൂണോ ഫോർക്കൊക്കെ വെച്ചിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ കിഴങ്ങൊന്ന് വേണം, വെള്ളത്തിലിട്ടിട്ട് ഒന്ന് സെറ്റാക്കിയിരിക്കും കേട്ടോ. എന്നാൽ പിന്നെ രാത്രി നമുക്ക് അരച്ച് വെക്കാം, രാവിലെ ചൂടാ. കൂടുതലായിട്ടുള്ള സാധനങ്ങളൊന്നും വേണ്ടല്ലോ, ഇത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിലുണ്ടാവും. പിന്നെ എന്തിനാ അപ്പം നിങ്ങൾ മടി കാണിക്കണേ, യാതൊരു മടിയും വേണ്ട. നല്ല അടിപൊളിയായിട്ട് നല്ല മസാല ദോശ നമ്മൾ വീട്ടിലുള്ളവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം, അവരൊക്കെ ഹാപ്പി ആയിട്ട്. എന്നും ഒരുപോലത്തെ ചായക്കടി മടുപ്പല്ലേ, എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഉണ്ടാക്കി. ചിലപ്പോൾ അധികം ആൾക്കാരും അങ്ങനെ വെറൈറ്റികളൊക്കെ ഉണ്ടാക്കലുണ്ടാവും കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ ഉള്ളിയും ക്യാരറ്റും ജസ്റ്റ് ഒക്കെ ഒന്ന് വെന്ത് വന്നിരിക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി എന്ന് പറഞ്ഞാൽ മതി കേട്ടോ, പൊടികൾ എന്ന് പറയണ്ട. ഇതിൽ നമ്മൾ മഞ്ഞപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. ചില സ്ഥലങ്ങളിലൊക്കെ മുളക് പൊടി ഇട്ട് കൊടുക്കലുണ്ട്. ഞാനിവിടെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ആ മഞ്ഞപ്പൊടീൻ്റെ ഒരു കുത്തലുണ്ടല്ലോ പച്ച മണമുണ്ട്, അതൊന്ന് മാറി കിട്ടണവരെ ഇളക്കി കൊടുത്തിട്ട് ഞാൻ ഇതിക്ക് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഉരുളങ്ങയൊക്കെ ഈ ഒരു മസാല കയറി കിട്ടണം എന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നാലേ ആ ഉരുളങ്ങയൊക്കെ ഇതിൻ്റെ ഒരു മസാലകളൊക്കെ കയറി കിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒരു മണമുണ്ടല്ലോ, നമ്മളെ ഉഴുന്നും അതുപോലെ തന്നെ കടുകിൻ്റെയൊക്കെ ഒരു വാസന കയറി കിട്ടാൻ വേണ്ടി ഇതാ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ പൊടി പൊടിയായിട്ട് വെച്ച നമ്മൾ കിഴങ്ങ് ഇതാ അതിൽ ഇട്ട് കൊടുക്കുക. നമ്മൾ നല്ലോങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ കിഴങ്ങിനോട് കൂടി ആ വെള്ളം അങ്ങോട്ട് വലിച്ചെടുക്കണമായിരിക്കും വറ്റിപ്പോവും കേട്ടോ. അപ്പോൾ അതൊന്നും നിങ്ങൾ നോക്കണ്ട, നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മസാല റെഡിയാക്കിയെടുക്കാം. ചിലർ മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്, നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മുളക് പൊടി കുരുമുളക് പൊടി കിട്ടുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നോർമലായിട്ട് ഇത്ര മാത്രം ചെയ്താൽ തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. നിങ്ങൾ നമ്മൾ മസാല ഇവിടെ റെഡിയാക്കണം കണ്ടല്ലോ. അതുപോലെ തന്നെ ക്യാരറ്റ് വേണമെന്നില്ല കേട്ടോ, ക്യാരറ്റ് ഇല്ലെങ്കിലും ഉരുളങ്കേങ്ങ വെച്ചിട്ട് നിങ്ങൾ ചെയ്തെടുത്തോളി. അപ്പോൾ അതാ നല്ലോണം കട്ടകട്ടകൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം ഒന്ന് കുത്തി ഒടിച്ച് കൊടുത്താൽ കേട്ടോ. നമ്മളെ മസാല അടിപൊളിയായി. ഇനി നമുക്ക് രാവിലെയാണ് കേട്ടോ, രാവിലെ ആകുമ്പോൾ അതാ പെട്ടെന്ന് പരിപാടി നോക്കും വേണമല്ലേ. അപ്പോൾ അതാ ഞാൻ മാവൊക്കെ മൂടി വെച്ചതാ തുറന്ന് നോക്കുമ്പോൾ രാവിലെ കാണിച്ചു തരാം കേട്ടോ. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പം ഇനി ഞാൻ നമ്മളെ മാവ് എത്രത്തോളം പൊന്തി വന്നിരിക്കണമെന്ന് കാണ്ടങ്ങൾക്ക് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടി, നല്ല പൊന്തി വന്നിരിക്കുന്നു കേട്ടോ. നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം, നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു കട്ടി തന്നെയാണ് ഞാൻ ചുടാൻ പോണത്, ഇനി ഞാൻ കട്ടി അയക്കാനൊന്നും പോകണില്ല കേട്ടോ. നമുക്ക് ഈ ഒരു മാവിൻ്റെ ഈ ഒരു രീതിക്ക് ചുട്ടപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയാണ്. കൂടുതലായിട്ട് വെള്ളം ഒഴിച്ച് കണ്ട് ആരും കൊളാക്കണ്ട, അതുപോലെ തന്നെ നല്ല ടൈറ്റും ആക്കണ്ട കേട്ടോ. അങ്ങനെ അതാ ഒന്നാമത്തെ ഞാൻ പരത്തിനെ കാണിച്ചു തന്നിട്ടില്ല, ഇതാ ഒന്നാമത്തെ കണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു തരട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ. നമ്മൾ മസാലയൊക്കെ ഒന്ന് തേച്ചിട്ട് നല്ലോണം മുരിച്ചെടുത്തതാണ്. ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടങ്ങളായിക്കാരം, ചിലവർക്ക് നല്ലോണം മുരിഞ്ഞിരിക്കണ ദോശനോടേക്കാരം ഒന്നും കൂടി ഇഷ്ടമല്ലേ. നമ്മളിവിടെയൊക്കെ നല്ലോണം മുരിച്ചിട്ടാണ് കേട്ടോ ഞാനെടുത്ത് എല്ലാവർക്കും കൊടുത്ത്. ഈ ഒരു ഷേപ്പ് മാത്രമല്ല കേട്ടോ, നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ നിങ്ങൾക്ക് മടക്കിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ ചട്ടി നല്ലോണം ചൂടായിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി വെള്ളം ഒന്ന് കുടഞ്ഞ് കൊടുത്തിട്ട് കുറച്ചീച്ച മാവ് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു തവി മാവ് ഈ ഒരു ചട്ടിക്ക് പാകമാണ് കേട്ടോ. കണ്ടോ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി എടുക്കാൻ നോക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ ഒന്നും കൂടി ബെറ്റർ അതാണ് കേട്ടോ. അതിലാകുമ്പോൾ നല്ലോണം മുരിഞ്ഞ് നിൽക്കുകയും ചെയ്യും, ടേസ്റ്റും കൂടും, ഹെൽത്തിയാണ്. എന്നിട്ട് ഇതാ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ദോശ ഉണ്ടല്ലോ നല്ലോണം നെരിഞ്ഞ് മുരിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എണ്ണ നെയ്യ് ഇട്ട് കൊടുക്കണത്. ഞാനിന്ന് നെയ്യാണ് തേച്ച് കൊടുത്തത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നെയ്യും അതുപോലെ തന്നെ നമ്മളെ എണ്ണയും ഒക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കുക. എന്നിട്ടിതാ നമ്മൾ മസാല ഇട്ട് കൊടുക്കുക. പിന്നെ അതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതാ ഇത്ര തന്നെ ഉള്ളൂ. നമ്മളെ ദോശ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും കട്ടില്ലാതെയാണ് കേട്ടോ ഞാൻ പരത്തിയത്. ഇങ്ങനെ തിന്നുമ്പോഴാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ വയ്യ. അത്രയും ടേസ്റ്റാണ് ഈ ഒരു ദോശക്ക് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഏത് ഷേപ്പിലും വേണേൽ മടക്കിയെടുക്കുക. ഇതിപ്പോൾ ഒരു ട്രയാങ്കിളിൻ്റെ രൂപത്തിലാണ് കേട്ടോ. നമുക്ക് ഏതാണോ ഇഷ്ടം അതനുസരിച്ച് ചെയ്യുക. ഇതായാലും കണ്ടല്ലോ നിങ്ങൾ അതിൻ്റെ ഒരു കളർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതറിയാൻ പറ്റും ഇത് എത്രത്തോളം മുരിഞ്ഞിക്കണമെന്നില്ലേ. അപ്പോൾ യാതൊരു മടിയും കൂടാതെ ഇന്ന് തന്നെ എല്ലാവരും ഉണ്ടാക്കുക കേട്ടോ. പിന്നെ അത് ചുടാനും വലിയ നല്ല സുഖമാണ് കേട്ടോ. നല്ല എളുപ്പം പരിപാടി കഴിയും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും. ഒരു തവി എടുക്കുക, പാരുക, അങ്ങനെ ഇളക്കുക. നമ്മളെ മാവിൻ്റെ ഒരു കട്ടി എന്ന് പറഞ്ഞാൽ നല്ല കറക്റ്റാണ് കേട്ടോ. പറ്റ ലൂസും അല്ല, നല്ല ടൈറ്റും അല്ല. ഈ ഒരു രൂപത്തിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇനി വേണമെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ഇതുവരെ തൂക്കി കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണയിലൊക്കെ ഒന്നുകൂടി ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മളെ നെയ്യിലാണ് കേട്ടോ.
നെയ്യിലൊക്കെ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ഒന്നുകൂടി ഹെൽത്തി ആയിക്കോളും. ഒപ്പം തന്നെ ചിലവിൽ എണ്ണ വെച്ചും ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ചാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്നത് എണ്ണയും ചെയ്യുന്ന പോലുണ്ട്, അതുപോലെ തന്നെ നെയ്യിലും ചെയ്യുന്ന പോലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അതിനുള്ള വിലയും നമ്മളവിടെ കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇഷ്ടംമാതിരി നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ യാതൊരു ഇതുമില്ല. കെമിക്കലും പിന്നെ ടേസ്റ്റിന് വേണ്ടിയിട്ടൊന്നും ചേർക്കണില്ല കേട്ടോ. അത് കണ്ടില്ലേ, നമ്മൾ ഇത്രയൊക്കെ ചേർത്തിട്ടാണ് ഈ ഒരു അടിപൊളി മസാല ദോശ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ പൊട്ടുകടല ഞങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഒഴിവാക്കിയെടുക്കുക കേട്ടോ. ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ടേബിൾ സ്പൂണോളം പൊട്ടുകടല അതിൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിക്കാരം കേട്ടോ. കളറൊക്കെ നല്ല ഒരു ഗോൾഡൻ കളറും അല്ല, അത് ലേറെ കുറച്ചു കൂടി നല്ല ഇഷ്ടപ്പെട്ടൊരു കളറായിക്കാരം കേട്ടോ. അങ്ങനെതാ ഞാൻ ഓരോരോ തവികൾ ഇങ്ങനെ പാർന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ഇതാ പരത്തിയിരിക്കണത്. കാരണം കുറച്ച് പരത്തുക, നിങ്ങളെ കയ്യിൽ ഇരുമ്പിൻ്റെ നല്ല ചട്ടിയൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ പത്തിരിയൊക്കെ ചുടാനായിട്ട് ഉപയോഗിക്കണേ, ആ ഒരു ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ചട്ടി എടുത്ത് പരത്തുമ്പോൾ അത്യാവശ്യം വലിയ മസാല ദോശയും കിട്ടും, ഒപ്പം നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഞാനിങ്ങനെ ചുട്ട് ഉണ്ടാക്കി ഓരോ പ്ലേറ്റിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരൊക്കെ മസാല ദോശ ഉണ്ടാക്കിയിട്ട് ഇതുവരെ ടേസ്റ്റ് തോന്നിയിട്ടില്ല എന്നുള്ള ആൾക്കാർ നമ്മൾ പറയുന്ന ഈ രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കൂ. അതുപോലെ തന്നെ ഹോട്ടലിലത്തെ ഫുഡിനൊക്കെ വേറൊരു ടേസ്റ്റാണെന്ന് എല്ലാവരും പറയില്ലേ. ഈ ഞാനടക്കം പറയും, നമ്മളിപ്പോൾ എത്ര ബുദ്ധിമുട്ടുണ്ടാക്കിയാലും ഹോട്ടലിലത്തെ ആ ഫുഡിൻ്റെ അത്ര ടേസ്റ്റ് വരില്ല എന്ന്. പക്ഷേ നിങ്ങൾ ഇതെന്തായാലും അത് പറയില്ല കേട്ടോ. ഇത് നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങണ അതേ രുചി തന്നെ ഉണ്ട് നമ്മൾ ഈ ഒരു മസാല ദോശക്ക് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവർക്കും കുട്ടിയൊക്കെ കൊടുത്ത പോലെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ചായയൊക്കെ ഉണ്ടാക്കി എല്ലാം റെഡി ആയിട്ട് വേണം ഈ ഒരു ദോശ ഉണ്ടാക്കാൻ കേട്ടോ. നല്ല ചൂടോടെ കഴിക്കുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ് കൂടുക കേട്ടോ. അപ്പോൾ ഈ മുരിഞ്ഞ് നെരിഞ്ഞ് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിങ്ങനെ ഇത് കണ്ടാൽ തന്നെ അറിയാം, നല്ല ക്രിസ്പി ആയതുകൊണ്ട് ഇങ്ങനെ വേറൊരു സൗണ്ടാണ് കേട്ടോ. അപ്പോൾ തണുത്താൽ എന്താവും, പറ്റ ഇതില്ലാത്ത മാതിരി കൊയഞ്ഞിങ്ങനെ നിൽക്കും. അപ്പോൾ ചൂടോടൊക്കെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുക്കട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കിട്ടോ. അപ്പോൾ ഷേപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിലും മടക്കി എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ റൗണ്ടിലോ എങ്ങനെയാണോ നമുക്കിഷ്ടം അങ്ങനെയൊക്കെ ചെയ്യാം. കണ്ടതിൻ്റെ ഒരു കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് എത്രത്തോളം ഇതിൻ്റെ ഒരു ഇതല്ലേ. കണ്ടോ, നമ്മളാ പൊട്ടുകടലൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയാണ് കേട്ടോ. അങ്ങനെതാ ഞാനങ്ങനെ ചൂടുകൊണ്ട് കുട്ടികളെ സ്കൂളിൽ പോകാനുള്ള പരിപാടിയിലൊക്കെയാണ്. അപ്പോൾ ഒരുപാട് കമൻറ്റിന് നമ്മൾ മറുപടിയും റിപ്ലൈയും തരാത്ത വേറെ ഒന്നുമല്ല കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു ഇതിൻ്റെ ഇടയിൽ സുഖമില്ലാത്തതൊക്കെ, അങ്ങനെ ശരിയായി വരുന്നുള്ളൂ. അങ്ങനെ തന്നെ നല്ലൊരു വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ കൂടുതൽ വെച്ചിട്ടൊന്നുമല്ല, ഞാൻ ഏതായാലും നല്ലൊരു വീഡിയോ എടുത്തിടാന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ അല്ലേ, നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ. കഷ്ടപ്പാടാന്നാ ചില്ലറ കഷ്ടപ്പാടല്ല കേട്ടോ. കാരണം ഈ നമ്മളീ നിൽക്കാൻ വയ്യ കേട്ടോ, നിൽക്കുമ്പോൾ തന്നെ കാല് കടിയാ. അതുപോലെ തന്നെ ഈ ഇങ്ങനെ ഡിസ്ക് കളികയല്ല, അപ്പോൾ അതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ എത്ര ബുദ്ധിമുട്ടായാലും നമ്മൾ വീട്ടിലുള്ള സ്ത്രീകൾ അടങ്ങിയിരിക്കാൻ കഴിയൂലല്ലേ. എത്ര റെസ്റ്റ് എന്ന് പറഞ്ഞാലും അത് കഴിയുന്ന കാര്യമല്ല. എന്തായാലും നമ്മൾ തന്നെ അടുക്കളയ്ക്ക് ഇറങ്ങും വേണം എല്ലാ ഫുഡും നമ്മൾ ഉണ്ടാക്കണം കേട്ടോ. ഇനിയിപ്പോൾ വേറെ ആരുണ്ടായിട്ടും കാര്യമില്ല, അത് നമ്മൾ തന്നെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ എല്ലാ ജോലികളും നമ്മൾ തന്നെ എടുക്കാൻ വേണ്ടി വരും. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള അടിപൊളി മസാല ദോശ നിങ്ങളും ഉണ്ടാക്കുക. ഒപ്പം അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ അല്ലേ, ഫോണൊക്കെ തുറന്ന ഒരുപാട് ഗ്രൂപ്പുകളുണ്ടല്ലേ, എല്ലാ ഗ്രൂപ്പുകൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. മസാല ദോശ ഇഷ്ടമില്ലാത്ത ആൾക്കാരാരും ഉണ്ടാവില്ലല്ലേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കട്ടെ. വളരെ സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കുക. നിങ്ങൾ കണ്ടില്ലേ, മാവൊക്കെ തലേന്ന് അരച്ച് വെക്കുക എന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ, ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട കേട്ടോ. അത്രയും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക. കണ്ടങ്ങൾ നല്ല ട്രയാങ്കിൾ ഷേപ്പിലും ഒക്കെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതേമാതിരി കോണിൻ്റെ രൂപം ഇതുണ്ടല്ലോ, ആ ഒരു ഇതിലും നമുക്ക് മടക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേറെ കുറച്ചും വലിപ്പം ഉണ്ടെങ്കിൽ കോണിൻ്റെ ഇതിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. ഇത് എത്രത്തോളം ക്രിസ്പിയാണ്, ഇത് തൊടുമ്പോൾ ഇങ്ങനെ പൊട്ടി പൊട്ടി പോരും, അത്രയും ഇതാട്ടോ. പക്ഷേ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു സുഖമില്ല കേട്ടോ. അപ്പോൾ ആ ചൂടോടെ തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളെ ഫാമിലിക്കും നമ്മളെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നിലേക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനേതായാലും കുറച്ച് സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാമ്പാറും കൂടി ഇതിൻ്റെ കൂടെ വെക്കുകയാണ് കേട്ടോ. പക്ഷേ സാമ്പാറിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലേ, ഇതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്സ് തന്നെ നമുക്ക് മതിയാവുമല്ലോ അതിലിങ്ങനെ കുത്തി കഴിക്കാനായിട്ട്. കണ്ടങ്ങൾ നല്ല ക്രിസ്പിയാണ്. അപ്പോൾ ഇൻഷാല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫോണിൻ്റെ മുന്നേ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.